ഭക്തന്മാരായിരിക്കുന്ന സത്തന്മാരെ ആരാധിച്ചു വെച്ചിരിക്കുന്നതായ ഈ മൂർത്തിയെ കൊത്തിയ കനി കുറിച്ച കുറിമാനം മടിയന്തരം പിഴയാണ്ടതൊക്കെ വേണം വീണ്ടും ഒന്ന് നിറഞ്ഞു കാണുവാനുള്ളതായ ഒരു യോഗമുണ്ടായി. ഇടവന്മാരെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ മഹാലിംഗേശ്വരനായിരിക്കുന്ന തിരുമുറ്റമാധാരമായിരിക്കും അറുമുഖൻ സുബ്രഹ്മണ്യനായിരിക്കുന്ന ഏറ്റുവാങ്ങി പോരുവാനുള്ളതായ ഒരു മഹാഭാഗ്യം വേണം എന്ന് അവർ കണ്ടതുകൊണ്ട് അന്ന് മുതൽ ആരാധിച്ചു വെച്ചിരിക്കുന്നതായ ഒരു ചൈതന്യം തന്നെയെങ്കിൽ അത് മുറ തെറ്റാണ്ട് ഇന്നും വയ്യന്ത്രന്മാരായിരിക്കുന്ന നിങ്ങൾക്ക് നടത്തിപ്പോരുവാനുള്ളതായ കൈമോശം വന്നിട്ടില്ല. ഇടവന്മാരെ കൈമോശം വന്നിട്ടില്ല. കലിയുഗമായിരിക്കുന്ന അനുഭവത്തിങ്കൽ ദൈവം നാസ്തിയെന്നും ഗുരു മനുഷ്യനെന്നും പ്രതിഷ്ഠകരിങ്കലെന്നും ഔഷധം കാടെന്നും തുളസിയെല്ലാം പുകയിലെന്നും പ്രഭു എന്നും കൈകൊട്ടി ഭാസിച്ചിരിക്കുന്ന യുഗം മകത്ത എല്ലാം തകർന്നടിയുന്നതായ കാലനേരം ഒരാന്ധകാരമായിരിക്കുന്നതായ മഹാപ്രളയം ഒക്കതിനാലും സംഭവിച്ചു. അതിവേഗമായിരിക്കുന്നതായ കാറ്റിന്റെ ശക്തി കൊണ്ട് വൻമരങ്ങളും കടമുഴകി. കലിയുഗത്തിങ്കൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത് ധനം എന്ന് കരുതിയ മർത്യന്മാർക്കും തെറ്റി. ധനം പോലും നിരോധിക്കപ്പെട്ടു. ഏറോന്മാരെ ധനം പോലും നിരോധിക്കപ്പെട്ടു. അങ്ങനെ കലിയുടേതായിരിക്കുന്ന പ്രചണ്ഡമായിരിക്കുന്ന താണ്ഡവമാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നോ ഈ കാലഘട്ടത്തിൽ വസൂരി എന്നിരിക്കുന്ന മഹാവിപത്തും കലിയുഗത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുവാനായിക്കൊണ്ടുള്ളതായ ഒരു ഒരുക്കമാണ്. അതിനെല്ലാം തരണം ചെയ്യണമെങ്കിൽ ഞങ്ങൾ എന്നിരിക്കുന്ന ശക്തി മാത്രമേ നിങ്ങൾക്ക് അഭയമുള്ളൂ. ഇല്ല ഇടവന്മാരെ, അത് മാത്രം നിങ്ങൾക്ക് അഭയം. ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചും കൊണ്ട് നിങ്ങൾ നടന്നു കേട്ടോ. ആശ്വാസം തരുവാനുള്ളതായ എല്ലാ ഭാഗ്യവും യോഗം ഇത്രവരേക്കും നൽകിയിരിക്കുന്ന വന്നാട്ടം കണ്ടുപോരുവാനായിക്കൊണ്ടും അനേകം ദൂരസ്ഥലങ്ങളിൽ നിന്നും കൈയെടുത്തിരിക്കുന്നതായ ഭക്തോത്തമന്മാരുണ്ടാവും. അവരുടേതായിരിക്കുന്ന കണ്ണിന് ഇമ്പമേകുവാനായിക്കൊണ്ട് കാർമുകിൽ വർണ്ണനായിരിക്കുന്ന ഈ കൊണ്ടൽ വർണ്ണൻ ആവോളം ആഴിയെങ്കിലൊന്നും മതിക്കട്ടെ. എന്ത് താപങ്ങളുണ്ടെങ്കിലും എന്ത് മാരിയുണ്ടെങ്കിലും അതിനൊക്കെയും മാറുകൊടുക്കുവാനായിക്കൊണ്ട് ഇങ്ങനെയുള്ളതായ വൈകുണ്ഠമൂർത്തി ഉണ്ട് നിങ്ങൾക്ക് ആശ്രയമായിട്ട്. ആയതുകൊണ്ട് 2 വല്യ കൂടി അടിക്കട്ടോ. ജഗം ചെല്ലിയാ പോരെ? ജഗം ചെല്ലുണ്ടാവോ? ഉണ്ടാവോ? ഇടവന്മാരെ, കലിയുഗമായിരിക്കുന്ന അനുഭവത്തിൻ്റെ പരീക്ഷണമാണ് എല്ലാം. അങ്ങനെ ഭഗവാനോടുള്ളതായ പരീക്ഷണം ഉണ്ടാവുമോ? ഇല്ല. നന്മയായിരിക്കുന്ന നിറഞ്ഞ ഭക്തി മാത്രം നിങ്ങൾക്ക് നിരക്കുന്നതായ ആ പൂർവികന്മാർ ഭഗവാനോട് കളിച്ചതും അങ്ങനെ തന്നെ. അതുകൊണ്ട് ആ പാത്രത്തിൽ നിന്നാണല്ലോ നിങ്ങൾ ഇന്നും കഞ്ഞി കുടിക്കുന്നത്. അതുകൊണ്ട് അക്ഷയമൊന്നുമില്ല. ഏതായാലും ഇനി മലർന്നു കണ്ടാൽ മതിയോ? ഏതായാലും ഇത് നിങ്ങൾ നിരക്കുന്നതായ അപേക്ഷയെ ഉപേക്ഷിക്കുന്ന നാഥനല്ല ഭഗവാൻ. ആയതുകൊണ്ട് ചെന്താമര പുഷ്പമൊന്നും മലർന്ന് കളിക്കുന്നു കേട്ടോ.
പ്രിയപ്പെട്ടതായിരിക്കുന്ന അമരഭൂമിയിൽ നിന്നിട്ട് കൈയെടുത്തിരിക്കുന്ന ഭക്തൻ കഴിഞ്ഞല്ലോ പൈസോട്ടോ കല്ലാടിമാരെ കാലാവസ്ഥ ഭക്തന്മാർക്ക് വേണ്ടുന്നതായ അനുഗ്രഹവും ദുഷ്ടന്മാർക്ക് വേണ്ടുന്നതായ ആ ശിക്ഷയും നൽകിയിട്ടുണ്ട്. ഇനിയും പതിച്ചവന്റെ മതത്തെ ഒക്കെ കാലം മടക്കിയിട്ട് ഭക്തന്മാർക്ക് വേണ്ടുന്നതായ അതിന്റെ അനുകൂല കടാക്ഷം കൊടുത്തു പോരണം. ആയതുകൊണ്ട് കാലിൽ ചിലമ്പും പീലിക്കിരീടവുമായി ഉദയമാന കാലത്താണ് പാകച്ചാർത്ത് വേണ്ടത്. ഇരിക്കട്ടെ, കാലം തെറ്റി പെയ്യുന്നതായ എന്റെ മഹാകാളി കുത്തിവെച്ച് ശിലയല്ലാതെ പൊടിച്ചു വരുന്ന ഒരു സ്വയംഭമായിട്ട് തന്നെ ഭക്തന്മാർക്ക് വേണ്ടുന്നതായ അനുകൂലത്തെ ഇത്ര വരേക്കും കൊടുത്തിരിക്കുന്നതായ പരമാർത്ഥം ഇന്നത്തതായ ദിനത്തെങ്കിൽ കാളി എന്റെ തളിരപ്പ നാടുവാഴുന്നതായ സത്യങ്ങളോടും സന്തോഷമായി ഓണം വരണം.
അവനെ ഭഗവാന്റേതായിരിക്കുന്ന ആ മായാനിലയങ്ങളൊന്നും പെടുത്താണ്ട് തക്കവണ്ണം മായാമേന്റേതായിരിക്കുന്ന കാരുണ്യം ആവോളം ആവോളം ഞങ്ങൾക്ക് എന്നും നൽകിത്തന്നു പോരണമെന്നിരിക്കുന്നതായ പ്രാർത്ഥന മാത്രമായിരിക്കട്ടെ കേട്ടോ. നടക്കുന്ന